ആദ്യ താമസക്കാരാണ്, നമുക്കറിയാം. ഇത് തരാമെന്ന് അറിയത്തില്ല. അതാണ് സീൻ. തൊണ്ടല്ലാതെ അല്ലേ? പണ്ട് തൊണ്ട് മാത്രമേ ഉള്ളായിരുന്നു. ചെറിയ മൺവഴിയാണ് ഇവിടെ ഈ വളവില്ല തൊണ്ടായിരുന്നു. പിന്നെ വളവിന്റെ അവിടെ നിന്ന് കൃത്യം ഒരാൾക്ക് നടക്കാനുള്ള നടപ്പാതെ ഉള്ളായിരുന്നു. അത് പക്ഷെ നമുക്ക് പുറത്തേക്കുമ്പോൾ അറിയത്തില്ല അതിന്റെ മറിവ്. പുറത്തേക്കുമ്പോഴേ ആ വീഡിയോക്ക് അതുണ്ടോ ഒരു കുഴപ്പമില്ലാതെ ഇറങ്ങി വന്നത്. ഇത് വണ്ടിക്കകത്തിരിക്കുന്നില്ല. അത് ഈ ഇത്രയും കുത്തലല്ലേ, മുന്നോട്ട് നീങ്ങിയല്ല ഇറങ്ങി വന്നത്.